ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം. വിജയം ലഭിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പക്വതയാണ് സമൂഹത്തിന് അളക്കാനുള്ള അളവുകോൽ. പുറത്തെ സമ്പത്തെടുത്ത് വളരാൻ ആദ്യം സ്വന്തം കഴിവെന്ന സമ്പത്തെടുത്ത് ഉപയോഗിക്കണം. തുലനങ്ങൾ ചെയ്ത് ഒന്നും പ്രവർത്തിക്കരുത്. വളർച്ചയുടെയും വലിപ്പത്തിന്റെയും പക്വത ജീവിതത്തിൽ കാണിക്കണം. ഒരു ആനയും പാമ്പും ഒരേ വഴിയിൽ നേർക്കുനേർ വന്നു. ഇരു കൂട്ടരും ഒതുങ്ങിയില്ല. ആര് ഒഴിഞ്ഞു മാറും? വാക്കുതർക്കം മൂത്തു. കലിമൂത്ത ആന പാമ്പിനെ ചവിട്ടി. പാമ്പ് ഉടൻ ആനയെ കടിച്ച് വിഷം കയറ്റി. ഇരു കൂട്ടരും മരിച്ചു വീണു. ശവന്തീനിയായ കഴുകൻ ഇത് കണ്ട് ആനയെ കൊത്തിയപ്പോൾ അതിന്റെ കൊമ്പ് എവിടെയോ ഉടക്കി കഴുകൻ മരിച്ചു വീണു. ആനക്കൊമ്പ് കണ്ട് കൊതിച്ചു വന്ന കാട്ടുമനുഷ്യൻ ആനക്കൊമ്പ് വലിച്ചെടുക്കുന്നതിനിടയിൽ പിന്നിലേക്ക് മറിഞ്ഞ് തല തല്ലി മരിച്ചു. അല്പസമയം കഴിഞ്ഞ് ആ വഴി വന്ന മുനി ഇത് കണ്ടു. മുനി പറഞ്ഞു, അഹങ്കാരം മൂലം ആദ്യം വന്നവൻ മരിച്ചു, കോപം മൂലം രണ്ടാമൻ മരിച്ചു, അവസരം മുതലെടുക്കാൻ വന്നവൻ മൂന്നാമത് മരിച്ചു, കൊതി പൂണ്ടവൻ നാലാമത് മരിച്ചു. ഇതാണ് ജീവിതസാരം. ചില സമയങ്ങളിൽ ബുദ്ധിയാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ വിവരക്കേടിന്റെ ആഴം കൂട്ടരുത്. രണ്ട് കൈകളിലും കാലിലും ആണിയടിച്ച് കുരിശിൽ കിടക്കുന്ന മനുഷ്യനെ രക്ഷിക്കാൻ വന്ന തത്വജ്ഞാനി കോണി കുരിശിൽ താങ്ങി നിർത്തി പെട്ടെന്ന് കയറി. കുരിശിൽ തറച്ചവന്റെ രണ്ട് കൈകളിലെയും ആണി ഊരിമാറ്റി. രക്ഷിക്കാൻ വേണ്ടി ചെയ്ത ആ നല്ല പ്രവൃത്തിയുടെ ഗതി എന്തായിരിക്കും? കഥയാണെങ്കിലും ഒന്ന് ഓർത്തു നോക്കുക. ചില പ്രവൃത്തികൾ നാം ചെയ്യുമ്പോൾ കാലിലെ ആണി മാറ്റാതെ രണ്ട് കൈകളിലെയും ആണി മാറ്റുന്നതിന് തുല്യമായിരിക്കും. സംഗീത ലോകത്തിലെ രാജാവ് മൈക്കിൾ ജാക്സൺ സ്വയം രചിച്ച് സംഗീത സംവിധാനം ചെയ്ത ആൽബമാണ് ഇൻവിസിബിൾ. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് പ്രസിദ്ധപ്പെടുത്തിയ ഈ ആൽബത്തിന്റെ ഗാനം ഇങ്ങനെയാണ്: എന്റെ സ്വപ്നങ്ങൾ തകർന്നിരിക്കുന്നു, എവിടേക്ക് പോകണമെന്ന് എനിക്കറിയില്ല. ഓർക്കുക, മനസ്സ് പതറിയാൽ ചിന്തിക്കരുത്. കാഴ്ചപ്പാടിലെ കാഴ്ച കൊണ്ടാണ് കാഴ്ചയില്ലാത്ത ജോൺ മിൽട്ടൺ മഹാകാവ്യമെഴുതിയത്. ചിന്തയ്ക്ക് വകതിരിവുണ്ടായ ധീരതയ്ക്കും ധൈര്യത്തിനും ഫലമുണ്ടാകും. മിന്നലിനെ എതിരിടാൻ പോകുന്നത് ധീരതയല്ല. ട്രാഫിക് നിയമം ലംഘിച്ച് വാഹനം ഓടിക്കുന്നതും ധീരതയല്ല. ഇരുട്ടായ വഴിയിൽ കൂടി വെളിച്ചമില്ലാതെ പോകുന്നത് ധീരതയല്ല. നിയമങ്ങൾ ലംഘിച്ച് ധൈര്യം കാണിക്കുന്നതും ധീരതയല്ല. സമാധാനവും സന്തോഷവും അന്വേഷിച്ച് വലയരുത്. കാരണം പ്രശ്നം പരിഹരിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ചില പ്രസ്ഥാനങ്ങൾക്ക് ദാരിദ്ര്യവും ഭയവും ഉള്ളവരെ വളരെ അത്യാവശ്യമാണ്. കാരണം അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. മനുഷ്യരിൽ ഭയം ജനിപ്പിക്കുന്ന, ആത്മവിശ്വാസം നശിപ്പിക്കുന്ന ഉപദേശങ്ങൾ, വാർത്തകൾ, പ്രസ്താവനകൾ ഒന്ന് സ്കാൻ ചെയ്യുന്നത് നല്ലതാണ്. ഇതിന്റെ എല്ലാം പിന്നിലെ ഉദ്ദേശം നിലനിൽപ്പാണോ? നല്ലവരുടെ വംശം നശിച്ചിട്ടില്ല എന്ന് ഓർക്കുക. അങ്ങനെയുള്ളവരെ കണ്ടുപിടിക്കുക. ചിന്തയുടെ പക്വത കൊണ്ട് വളരാത്തവർ എല്ലാം തല്ലി തകർക്കും. മറക്കരുത് ഇന്നത്തെ സന്ദേശം. ആനയുടെ ചിന്ത നിശബ്ദതയാണ്. കൊതുകിന്റെ ചിന്ത അസ്വസ്ഥമേറിയ ശബ്ദമാണ്. ബെസ്റ്റ് വിഷസ്. താങ്ക് യു.